ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡിസ്ക് ടൈപ്പ് ഫിൽറ്റർ അല്ല, സാധാ നെറ്റ് ടൈപ്പ് ഫിൽറ്ററാണ്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പ്ലംബിംഗ് ലൈൻ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ഇതിപ്പോൾ പ്ലംബിംഗ് ലൈൻ ഇറങ്ങാണ് വയ്ക്കുക ടാങ്കിൻ്റെ. നമ്മൾ എപ്പോഴും വെക്കുന്ന ലെവൽ ഇങ്ങനെയാണ് വെക്കാറ്. ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഫിൽറ്റർ ഇതിൽ വെക്കാൻ പറ്റില്ല, കാരണം ഇത് നെറ്റാണ്. അപ്പോൾ ഡിസ്ക് ആണെങ്കിൽ ഇങ്ങനെ വെക്കുക, കാരണം അവിടെ നേരത്തെ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും പറഞ്ഞിട്ടുണ്ടാവും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് വെക്കേണ്ടത്, താഴ്ഭാഗത്തേക്ക് കുത്തനാക്കിയിട്ടാണ് ഈ ഫിൽറ്റർ വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എങ്ങനെയല്ല വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്ന സൈഡ് എന്ന് പറയുന്നത് ഏകദേശം ഇതേപോലെയാണ് നമ്മൾ ഫിൽറ്റർ വെക്കുന്നത്. അതായത് വാൾവ് കഴിഞ്ഞതും ചേർത്തിട്ട് ഇതേപോലെയാണ് വെക്കുക. നമുക്ക് ഇത് ബാക്ക് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് തുറന്നു കഴിഞ്ഞാൽ ഈ അടിഭാഗത്ത് നമുക്ക് ബാക്ക് വാഷ് ചെയ്യാൻ പറ്റും, ഈ ഡിസ്ക് ഇവിടുന്ന് ഊരെടുക്കാനും പറ്റും. അപ്പോൾ ഏകദേശം ഇതേപോലെയാണ് നമ്മളെ ഫിൽറ്റർ വരിക. അപ്പോൾ നേരെ എന്നിട്ട് അവിടുന്ന് നേരെ നമ്മൾ ആ ടീയിലേക്ക് ഇങ്ങനെ ഇതേപോലെ കണക്ട് ചെയ്യും. അപ്പോൾ ഇവിടെ സ്പേസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുത്തത് കേട്ടോ. നേരെ മറിച്ച് ചില ടാങ്കിൽ നമുക്ക് ഇങ്ങനെ സ്പേസ് ഉണ്ടാവില്ല, ചിലപ്പോൾ ഫ്ലോറിൽ മുട്ടിയിട്ട് വരുന്ന ടാങ്കൊക്കെ ആണെങ്കിൽ നമ്മൾ താഴ്ഭാഗത്ത് വാൾവ് വെച്ച ഭാഗത്ത് വെക്കാറാണ് പതിവ്. അങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ എൻ്റെ മറ്റുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ മിക്ക ഫിൽറ്ററും വെച്ചിരിക്കുന്നത് ഇതേപോലെ ആയിരിക്കും, അങ്ങനെ കുത്തനായിരിക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക് ടൈപ്പ് ആയതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് നെറ്റ് ടൈപ്പ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഹോൾ നിങ്ങൾക്ക് കട്ടാക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ആ സിസ്റ്റം വർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ എന്തായാലും വരുന്നുണ്ട്, അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ.